ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി ഒമിനിയാണ്. കാർബറേറ്റർ മോഡൽ പഴയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കുറേ ദൂരം ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഓട്ടോമാറ്റിക് അങ്ങ് ഓഫായി പോവുക. അതുപോലെ തന്നെ ഇടയ്ക്ക് മിസ്സിങ് വരിക. ഇടയ്ക്ക് ചില സമയത്ത് നല്ല രീതിയിലുള്ള മിസ്സിങ് വരിക, ചിലപ്പോൾ അതങ്ങ് പോകും, ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മിസ്സിങ് വരിക. ഇതൊക്കെയാണ് കസ്റ്റമറുടെ കംപ്ലയിൻറ്റ്. അതുപോലെ തന്നെ പോയിൻ്റ് ഒരു കുറച്ച് കിലോമീറ്റർ ഓടി കഴിയുമ്പോഴത്തേക്ക് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് കുറഞ്ഞിട്ട് വണ്ടി ഓഫായി പോവുക. അങ്ങനെ ഒരു 4-5 വട്ടം ഓഫായി പോയെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. പിന്നെയും മെക്കാനിക്കിനെ വിളിച്ചിട്ട് പിന്നെ പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്, ഇടയ്ക്കുള്ള മിസ്സിങ്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കൊണ്ട് പോയിരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് ഓഫായി പോകുന്ന ഒരു കംപ്ലയിൻറ്റ്, പോയിൻ്റ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത് വരുന്ന ഒരു കംപ്ലയിൻറ്റ്. ഇതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഇതിൻ്റെ പോയിൻ്റ് 2-3 വട്ടം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് ഇപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗ്യാപ്പ് ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ക്രാങ്കും തിരിച്ച് നമുക്കപ്പോൾ ക്രാങ്ക് തിരിച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഒന്ന് നോക്കാം. തിരിച്ച് ക്രാങ്കിൻ്റെ പുള്ളി നമ്മളിപ്പോൾ തിരിക്കുന്നുണ്ട്. റോട്ടർ നമ്മളിപ്പോൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ വരുമ്പോൾ എത്രയും ഗ്യാപ്പിലാണ് നിൽക്കുന്നത് നോക്കാം. ഈ ക്യാമിൻ്റെ പൊസിഷൻ വരുന്ന സമയത്ത് ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം വരുമ്പോൾ കറങ്ങി വരുന്നുണ്ട്. ഒരു പൊടിക്കൂടെ കുറച്ചുകൂടെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഗ്യാപ്പ് ഏകദേശം കറക്റ്റ് തന്നെയാണ്. ഈ പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് വന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിലോട്ട് നോക്കിയാൽ ഏകദേശം ഒരു ആക്സൽ ബ്ലേഡിൻ്റെ ഗ്യാപ്പ് അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ കസ്റ്റമർ പിന്നെയും കുറച്ച് ദൂരം കൂടി കഴിയുമ്പോൾ ഈ ഗ്യാപ്പ് ഓട്ടോമാറ്റിക്കലായിട്ട് അടുത്ത് പോവുകയാണ്. വണ്ടിക്ക് മിസ്സിങ് ഓഫായി പോകുന്നു. അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും പുതിയ പോയിൻറ്റ് കൺസേൺ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് 3-4 വട്ടം പോയിൻറ്റ് മാറിയിട്ടുണ്ട്. ഇതേ കംപ്ലയിൻ്റായിട്ട് 3-4 വട്ടം ഈ കംപ്ലയിൻറ്റ് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ റോട്ടർ ഇതിൻ്റെ ഇട്ടു. ഇപ്പോൾ ഇതിൻ്റെ റോട്ടർ നമ്മളിപ്പോൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോട്ടർ എൻ്റെ ടൈമിങ്ങിൽ പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് നോക്കാൻ വേണ്ടി നമ്മൾ ക്രാങ്ക് പുള്ളി തിരിച്ച സമയത്ത് ക്രാങ്കിന് ഒരു ഫ്രീ പ്ലേ പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നുകിൽ ടൈം ബെൽറ്റ് നല്ല രീതിയിൽ ലൂസ് കാണണം. അപ്പോൾ കസ്റ്റമർ പറയുകയും ചെയ്യുന്നുണ്ട്, കുറച്ച് പോയിൻ്റ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെയും പോയിൻ്റ് പോവാണ് എന്നുള്ളൊരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ക്രാങ്ക് ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫാനും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ക്രാങ്ക് പ്ലേ ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്ക് പ്ലേ ഇവിടെ കാണുന്നുണ്ട്. മേലോട്ട് ഇത്ര പ്ലേ, താഴോട്ട് ഇത്ര പ്ലേ കാണുന്നുണ്ട്. എന്നിട്ട് മാത്രമേ ക്യാം തിരിയുന്ന ഒരു അവസ്ഥ വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്ലേ വരുമ്പോൾ നമുക്ക് റോട്ടർ തിരിയുന്നുണ്ടോ നോക്കാം. ഇത്രയും പ്ലേ വരുമ്പോഴും ഈ റോട്ടറിന് ഒരു അനക്കമില്ല. കുറച്ചുകൂടെ മേളോട്ട് പിടിക്കുമ്പോൾ മാത്രമേ റോട്ടർ ഒരു ചെറുതായിട്ട് അനങ്ങുന്നുള്ളൂ. ഇത്രയ്ക്ക് പ്ലേക്ക് റോട്ടർ അനങ്ങുന്നതേ ഇല്ല. ഓക്കെ, അപ്പോൾ അതിനർത്ഥം നമ്മൾ എത്ര പോയിൻ്റ് ഗ്യാപ്പ് സെറ്റ് ചെയ്താലും ഈ ക്രാങ്കിന് ഇത്രയും പ്ലേ ഉള്ളത് കൊണ്ട് പോയിൻ്റ് നല്ലതുപോലെ കത്തിപ്പോകും. കാരണം എത്ര ടൈമിംഗ് സെറ്റ് ചെയ്താലും ടൈമിങ് ആക്യുറേറ്റ് ആയിട്ട് വരില്ല. കാരണം ഇപ്പോൾ നമ്മൾ ലോഡ് ചെയ്ത് വെച്ചേക്കുന്ന സമയത്താണ് ടൈമിങ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓട്ടത്തിൽ അതിൻ്റെ ടൈമിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. കാരണം ഇവിടെ ഇത്രയും പ്ലേ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ടൈം ബെൽറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കിപ്പോൾ ഈ കവർ അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് കവറും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലോട്ട് തന്നെ നോക്കുമ്പോൾ ഈ പ്ലേ അതുപോലെ തന്നെ ശരിക്കും പറയാൻ ഇത്രയും ബെൽറ്റ് പ്ലേ ആയിട്ട് കിടക്കുകയാണ്. നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ കറക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ താഴോട്ട് വലിച്ചു അതുപോലെ തന്നെ മേലോട്ട് വലിച്ചു, ഈ പ്ലേ ആണ് വരുന്നത്. അതായത് ഇത്രയും പ്ലേ ചെയ്യുമ്പോൾ ക്യാം ഒരു ശകലം പോലും അനങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നോക്കിയാൽ മനസ്സിലാവും ഇത്രയും പ്ലേ ആണ് ഇതിൽ കിടക്കുന്നത്. ഈ പ്ലേ ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലേ കഴിഞ്ഞാൽ മാത്രമേ ക്യാം തിരിയുള്ളൂ, അതായത് റോട്ടർ തിരിയുള്ളൂ. എന്നാൽ മാത്രമേ ടൈമിങ് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നോക്കിയാൽ ഈ ബെയറിങ് ഫുള്ളായിട്ട് പോയിരിക്കണം. ഇത്രയും പ്ലേ ഉണ്ട്. ഓൾറെഡി ടൈമിങ്ങിന് ബെൽറ്റിനും തേയ്മാനം കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ടെൻഷനറും പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എപ്പോൾ വേണമെങ്കിലും വണ്ടി വഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് നോക്കിയാൽ ഇത്രയും പ്ലേ ആണ് കിടക്കുന്നത്.
ഇത്രയും പ്ലേ ചെയ്താൽ മാത്രമേ ഈ പ്ലേയും കഴിഞ്ഞാൽ മാത്രമേ ക്യാം തിരിയുള്ളൂ. അപ്പോൾ നമുക്ക് ടൈമിംഗ് എത്ര ടൈമിംഗ് വെച്ചാലും എത്ര പോയിൻ്റ് ഗ്യാപ്പ് വെച്ചാലും കറക്റ്റായിട്ട് ആക്യുറേറ്റ് ആയിട്ടത് നിൽക്കില്ല. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടൈം ബെൽറ്റ് നമുക്ക് ടെൻഷനൊന്നും അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ടൈം ബെൽറ്റ് ഇങ്ങനെ തന്നെ ഊരിങ്ങ് വരും. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ടൈമിംഗ് ബെൽറ്റ് ഡാമേജ് ആയിട്ടിരിക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്രാക്ക് ആയിട്ടുണ്ട്. അതായത് ബെയറിങ് പോയിട്ട് ടൈമിങ്ങിൻ്റെ കവറിൽ പോയി ഇടിച്ചതിൻ്റെ ക്രാക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും ടൈം ബെൽറ്റ് പൊട്ടിപ്പോകാൻ വണ്ടി വഴി കിടക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ടൈം ബെൽറ്റ് എന്ന് പറയുന്ന സാധനം ഒരു 5 വർഷം, ഒരു മാക്സിമം ഒരു 5 വർഷത്തിനോട്ട് ഇടയ്ക്കെങ്കിലും മാറി വിടുന്നത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 80,000 കിലോമീറ്ററോ അല്ലെങ്കിൽ 1,00,000 കിലോമീറ്ററിലോ മാറ്റി കറക്റ്റായിട്ട് വിടുക. ടൈം ബെൽറ്റ് മാറുമ്പോൾ അതിൻ്റെ ടെൻഷനും കറക്റ്റായിട്ട് മാറ്റി വിടുക. അപ്പോൾ ഇതിനെ നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ഇത് ഡാമേജ് ആയിട്ടുണ്ട്. മീൻസ് ഇത്രയും പ്ലേ ഇതിന് ഇത്രയും അനക്കമാണ് ഈ ടെൻഷനറിന് ഉള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടൈം ബെൽറ്റ് നമുക്ക് ഊരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ടെൻഷറിൻ്റെ ബോട്ട് റിലീസ് ചെയ്താൽ മാത്രമേ ടൈം ബെൽറ്റ് നമുക്ക് ഊരി എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതിനെ സംബന്ധിച്ചിടത്തോളം ടൈം ബെൽറ്റിന് ടെൻഷൻ ഊരിൻ്റെ കാര്യമില്ല. ഓൾറെഡി ടൈമിങ് ബെൽറ്റ് വലിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ടെൻഷൻ ബെയറിങ്ങും പോയി ഇരിക്കുകയാണ്. ഈ ബെൽറ്റിൻ്റെ പൊടിയൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ സൈഡിലൊക്കെ ബെൽറ്റിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൈം ബെൽറ്റ് അഴിക്കാൻ വേണ്ടിയിട്ട് ടെൻഷൻ ലൂസ് ചെയ്ത് പോലില്ല, ചുമ്മാ കൈ കൊണ്ട് എടുത്തപ്പോൾ തന്നെ ഇത് പോകും. അപ്പോൾ ഇത് കറക്റ്റ് ടൈം ബെൽറ്റും അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ ടെൻഷനും മാറണം. അത് കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ടൈമിങ് മാറിപ്പോകും. ടൈമിങ് മാറിക്കഴിഞ്ഞാൽ വണ്ടി ഇടയ്ക്ക് മിസ്സിങ് പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വണ്ടി ഓഫ് ആവുന്ന കംപ്ലൈൻറ്റുകൾ, ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ടൈമിങ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടൈമിങ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇനി ബെൽറ്റും കാര്യങ്ങളൊക്കെ പുതിയത് മാറാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ടെൻഷനർ അഴിച്ചെടുത്ത ടെൻഷനർ കുലുക്കുമ്പോൾ തന്നെ ബെയറിങ്ങിൻ്റെ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഇത്രയ്ക്ക് പ്ലേ ആണ് ഇതിന് ഉള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ ഇതിൻ്റെ റിവിറ്റ് ഇതേ സമയം വേണമെങ്കിലും പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത്രയ്ക്ക് പ്ലേ ആണ് ഇതിനുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്ലേ ആയിട്ടാണ് ടൈം ബെൽറ്റ് വലിയാനും അതുപോലെ തന്നെ സൈഡ് സ്ക്രാച്ചായി പോകാനുള്ള ഒരു കാരണം. ഈ സ്ക്രാച്ച് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം അതാണ്. സൈഡിൽ പോയിട്ട് ഈ ഒരു പ്ലേ വരുമ്പോൾ ബെൽറ്റ് ഇതിനകത്ത് കൂടെ കിടന്ന് ഓടുന്ന സമയത്ത് വെളിയിലോട്ട് ചാടി പോകുമ്പോൾ നമ്മൾ അഴിച്ചപ്പോൾ തന്നെ കണ്ടാണ് പുള്ളിക്ക് വെളിയിലോട്ട് ബെൽറ്റ് നിന്നത്. അപ്പോൾ ഈ ഒരു പ്ലേയും ടൈമിങ്ങിന് ബെൽറ്റിന് ഇത്രയും ലൂസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് പോയിന്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടാത്തത്. കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ക്യാമിൻ്റെ ആ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് കൊണ്ടുപോയി വെക്കും. പക്ഷേ ഇവിടെ ആ ഒരു ടൈമിങ് ആക്യുറേറ്റ് ആയിരിക്കത്തില്ല. പിന്നെ ഓടുമ്പോഴത്തേക്ക് ടൈമിങ്ങിന് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വലിയാനും ഉള്ള ബെൽറ്റ് പിന്നെയും ചെറിയ ലൂസ് ആണെന്നുണ്ടെങ്കിൽ ടെൻഷനും പോയി കിടക്കുമ്പോൾ പിന്നെയും വലിഞ്ഞ് ഇത് പൊട്ടിപ്പോയിട്ട് വണ്ടി വഴി കിടക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ടൈം ബെൽറ്റും ടെൻഷനും മാറ്റി വിടാം. അതോടൊപ്പം തന്നെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് വിടാം. നമ്മളിപ്പോൾ ഇതിൻ്റെ പുതിയ ടൈമിംഗ് ടെൻഷനർ എടുത്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഇളക്കോ കാര്യങ്ങളൊന്നും ഇല്ല. നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂളിച്ചയോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ടെൻഷനർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊന്നും സ്പ്രിങ്ങിൻ്റെ ലോക്കും കാര്യങ്ങളും നമ്മൾ ഇട്ടിട്ടില്ല. ബെൽറ്റ് ഇട്ടതിന് ശേഷം നമുക്കിത് ഇടാം. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് മാർക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ക്രാങ്കിൻ്റെ ടൈം മാർക്ക് വന്നിട്ട് ഇത് ഓൾറെഡി ഇതിനകത്ത് തുരുമ്പൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ് വരുന്ന ഈ ആരോ മാർക്ക് ഈ കീസിലോട്ട് മുകളിലോട്ടായിരിക്കും, അത് എഞ്ചിന് മുകളിലോട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന കുത്തും ഇതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. ഈ കാണുന്ന മാർക്കുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ക്യാമിൻ്റെ മാർക്ക് വരുന്നത് ഇതിൻ്റെ ആരോ താഴോട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു മാർക്കുണ്ട്. അത് ഓൾറെഡി തുരുമ്പ് പിടിച്ച് പോയിട്ടുണ്ട്. ചെറിയൊരു മാർക്ക് കൂടെ കാണാനായിട്ട് സാധിക്കും. ഈ കവറിനുള്ളിൽ കാണുന്ന മാർക്ക് ഇതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. അതായത് ഇങ്ങനെ വന്നിട്ട് മാച്ചിങ് ആയിരിക്കണം. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ക്യാമിൻ്റെ ടൈം മാർക്ക് അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ ടൈം മാർക്ക് വരുന്നത്. അതുപോലെ തന്നെ ക്യാം മാർക്കിൽ നിൽക്കുന്ന സമയത്ത് റോട്ടർ ഒന്നാമത്തെ ഫയറിങ്ങിൽ ഒന്നാമത്തെ പ്ലഗിലോട്ടുള്ള കോഡ് വയറിലായിരിക്കണം നിൽക്കേണ്ടത്. അത് നമുക്ക് നോക്കാം. അപ്പോൾ റോട്ടറിൻ്റെ കപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കോഡ് വയർ വരുന്നത്. അതായത് ഈ ഭാഗത്ത് റോട്ടർ വന്ന് നിൽക്കണം. നോക്കാം, റോട്ടർ ഈ ഭാഗത്തോട്ട് വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓൾറെഡി ഇതിൻ്റെ നേരത്തെ ടൈമിങ് ഈ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത് കൊണ്ട് ഇപ്പോൾ ടൈമിങ് നമ്മൾ പുതിയ ബെൽറ്റ് ഇടുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടറിന് ഔട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് മാറ്റി ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നിലോട്ടാണ് നിൽക്കുന്നത്. നമുക്ക് അഡ്വാൻസ് റിട്ടേണോ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈം ബെൽറ്റ് കയറ്റിയിടാം. ഇനി നമുക്ക് ടൈം ബെൽറ്റ് കയറ്റിയിടാം. അപ്പോൾ മാർക്ക് കറക്റ്റായിട്ടാണ് വെച്ചേക്കുന്നത്. മാർക്ക് തിരിയാണ്ട് തന്നെ ക്രാങ്കിൽ ഇടുക. ഇപ്പോൾ ക്രാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട്, അതായത് ടൈം ബെൽറ്റിനെ വലിച്ചിട്ട് ക്യാമിലോട്ട് കയറ്റി ഇടുക.
അപ്പോൾ ക്യാമറ ഇട്ടിട്ടുണ്ട്, ടെൻഷർ മുകളിലോട്ടാക്കുക, ടെൻഷറിൽ കയറ്റി ഇടുക. ഇപ്പോൾ ഈ ഒരു പ്ലേ ടൈം ബെൽറ്റിനുണ്ട്. ഇതിപ്പോൾ നമുക്ക് ടെൻഷർ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടെൻഷറിന് ടൈറ്റ് ചെയ്യാനായിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക് ഇതിലോട്ട് കയറ്റിയിടുക. ഈ സ്പ്രിങ്ങിൻ്റെ ലോക്ക് വരുന്ന ഭാഗം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഇതിന് ഉള്ളിലായിട്ട് കയറ്റിയിടാം. ഇതിനുള്ളിലായിട്ട് കയറ്റിയിടണം. അതുപോലെ തന്നെ ഇത് ഈ ബോൾട്ടിന് മുകളിലായിട്ട് കയറ്റിയിടുക. അപ്പോൾ എന്തായാലും നമുക്ക് കയറ്റിയിടാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ടെൻഷർ അഡ്ജസ്റ്റ് ആവുന്നത് കാണാം. അതായത് ഇതിങ്ങോട്ട് വലിയുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വലിയും. എന്നിട്ട് നമുക്ക് ബെൽറ്റിൻ്റെ ടെൻഷന് നോക്കണം. ഓക്കെ, നമ്മളിപ്പോൾ ടൈം ബെൽറ്റ് ഇട്ട് മുറുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കിയാലേ മനസ്സിലാവും ഇതിൻ്റെ ലോക്ക് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്പ്രിങ്ങിൻ്റെ എൻഡ് ഭാഗം ഇതിൻ്റെ മുകളിലോട്ടും ആക്കി വെച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക് അതിനോട്ട് മുകളിലോട്ട് ആകുമ്പോഴത്തേക്ക് തന്നെ ബെൽറ്റ് ഓട്ടോമാറ്റിക് തന്നെ ഈ സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ ആവും. അപ്പോൾ ഈ ഒരു പ്ലേ എപ്പോഴും ടൈം ബെൽറ്റിന് വേണം. അപ്പോൾ താഴത്തെ മാർക്ക് നമുക്ക് സെയിം ആണെന്ന് നോക്കാം. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ സെയിം ആയിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ക്യാമിൻ്റെ മാർക്കും സെയിം ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇതിനുള്ളിലാണ് ഇത് വരുന്നത്. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ സെയിം ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ടൈമിങ്ങിൻ്റെ ഒരു റൗണ്ട് നമുക്ക് കറക്കി നോക്കണം. കറക്കി നോക്കിയിട്ട് ടൈമിങ് കറക്റ്റാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ റോട്ടർ കറക്റ്റ് എന്നാണോ വന്ന് നിൽക്കുന്നതെന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ക്രാങ്കിൻ്റെ പുള്ളി ഒന്ന് ഇട്ടിട്ടുണ്ട്. പുള്ളി ഇട്ടിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മുറുക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാരണം ടൈമിങ്ങിന് വ്യത്യാസമോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് റോട്ടറിന് ഓൾറെഡി ഒന്നിലാണത് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒറ്റയടിക്കാൻ തന്നെ സ്റ്റാർട്ടാകും. ഓക്കെ, ഇനി നമുക്ക് പുള്ളി അഴിച്ചിട്ട് കവറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓക്കെ, ഒന്ന് നോക്കി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് കാല് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സീറ്റും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. ബാക്കി എല്ലാ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില ടൈമിൽ നല്ല രീതിയിലുള്ള മിസ്സിങ്, ഒരു കുത്തൽ പോലെ ഇങ്ങനെ വരും. ചില ടൈമിലില്ല, ചില ടൈമിൽ നല്ല രീതിയിലുള്ള കുത്തൽ. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോയിൻ്റ് ഇങ്ങനെ കത്തിപ്പോകുന്ന ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് കുറേ ദൂരം ഓടി കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഓഫ് ആവുന്ന കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് നോക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ക്രാങ്കിൽ തിരിക്കുന്ന സമയത്ത് ഓവറായിട്ട് ക്ലാങ്കിനൊരു പ്ലേ വരുന്നത് കണ്ട്. കാരണം കുറച്ച് തിരിച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു അര ത്രെഡ് തിരിക്കുമ്പോഴും അര ത്രെഡ് താഴോട്ടോ അല്ലെങ്കിൽ മേലോട്ടോ ആക്കുമ്പോഴും ക്യാമ് തിരിയാത്ത ഒരവസ്ഥ നമുക്ക് ആ ഒരു ക്രാങ്കിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ടൈം ബെൽറ്റ് അഴിച്ചു നോക്കുന്നത്. അപ്പോൾ ടൈം ബെൽറ്റ് ഓൾറെഡി നമ്മളതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഇതിൻ്റെ ബെയറിങ്ങിൻ്റെ ഒക്കെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഫുള്ളായിട്ട് പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടൈം ബെൽറ്റ് പൊട്ടിയിരിക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ടൈം ബെൽറ്റ് ഒരു 5 വർഷത്തിനുള്ളിൽ തന്നെ അത് മാറിവിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ 80,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1,00,000 കിലോമീറ്ററിൽ തന്നെ കറക്റ്റായിട്ട് തന്നെ മാറി വരിക. പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ ടൈം ബെൽറ്റ് ഒന്നും കറക്റ്റായിട്ട് നോക്കത്തില്ല. ഇതുപോലെ ഓട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും ഈ ടൈം ബെൽറ്റ് പൊട്ടാറായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മാരുതി സുസുക്കി ഒമിനിയുടെ മിസ്സിങ് പ്രോബ്ലത്തെക്കുറിച്ചും അതുപോലെ തന്നെ വണ്ടി ഓഫ് ആവുന്ന കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.